ഒരു ജീവിതചര്യ രോഗമാണ്. ഇൻസുലിന്റെ കണ്ടുപിടുത്തത്തിൽ പങ്കാളിയായ ഫ്രെഡറിക് ബാൻഡിങ്ങിന്റെ ജന്മദിനമായ നവംബർ 14 ലോകാരോഗ്യ സംഘടന ലോക പ്രമേഹ ദിനമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ തീം എന്ന് പറയുന്നത് ആക്സസ് ടു ഡയബറ്റീസ് കെയർ എന്നുള്ളതാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനം ആക്സസ് ടു ഇൻസുലിൻ ആൻഡ് അതർ മെഡിക്കേഷൻസ് എന്നതാണ്. ഇൻസുലിന്റെ കണ്ടുപിടുത്തത്തിന് ഒരു നൂറ്റാണ്ടിനിപ്പുറവും ഇൻസുലിനും പ്രമേഹ ചികിത്സയ്ക്ക് ആവശ്യമായ മറ്റു മരുന്നുകളും ലഭ്യമാകാത്ത ഒരുപാട് പേർ നമുക്കിടയിലുണ്ട്. പ്രമേഹം ചികിത്സിച്ച് മാറ്റാവുന്ന ഒരു രോഗമല്ല, കൃത്യമായ മരുന്നുകളിലൂടെ അത് നിയന്ത്രണത്തിൽ നിർത്തുവാനേ കഴിയൂ. പ്രമേഹമുള്ള എല്ലാവരും വർഷത്തിൽ ഒരിക്കലെങ്കിലും തുടർ പരിശോധനകൾ ചെയ്യണം. അതുവഴി ദീർഘകാല സങ്കീർണതകൾ മുൻകൂട്ടി കണ്ടെത്തുവാനും അവ പ്രതിരോധിക്കുവാനും കഴിയും. അതിനുള്ള സൗകര്യവും സമൂഹത്തിലെ എല്ലാ വിഭാഗക്കാർക്കും ലഭ്യമാകേണ്ടതാണ്. അടുത്തത് ആക്സസ് ടു ഹെൽത്തി ഡയറ്റ് ആൻഡ് ഫിസിക്കൽ എക്സസൈസ് എന്നതാണ്. ചിട്ടയായ ആഹാരക്രമവും സ്ഥിരമായ വ്യായാമവും പ്രമേഹ ചികിത്സയിൽ അത്യന്താപേക്ഷിതമാണ്. ഓരോരുത്തരുടെയും പ്രായം, ഉയരം, തൂക്കം, മറ്റ് അസുഖങ്ങൾ, അധ്വാനം എന്നിവ കണക്കിലെടുത്ത് ചിട്ടയായ ആഹാരക്രമം സ്ഥിരമായ വ്യായാമവും പ്രമേഹ ചികിത്സയിൽ അത്യാവശ്യമാണ്. ഇനി പറയാനുള്ളത് ആക്സസ് ടു എഡ്യൂക്കേഷൻ ആൻഡ് സൈക്കോളജിക്കൽ സപ്പോർട്ട് എന്നതാണ്. സമൂഹത്തിന് പ്രമേഹത്തെപ്പറ്റി വേണ്ടത്ര അറിവില്ലാത്തത് കൊണ്ടാണ് പ്രമേഹ രോഗം വർദ്ധിച്ചു വരുവാനും അതുവഴിയുള്ള സങ്കീർണതകൾ ഏറി വരുവാനും കാരണമാണ്. പ്രമേഹം എന്ന രോഗത്തിൻ്റെ പ്രാധാന്യവും അത് നിയന്ത്രിച്ച് നിർത്തുന്നതിൻ്റെ ആവശ്യകതയും സമൂഹത്തിലെ എല്ലാ വിഭാഗ ജനങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിനായി നമുക്ക് ഒന്നിച്ച് പരിശ്രമിക്കാം. നന്ദി, നമസ്കാരം.